വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കുന്നന്താനം മാന്താനം റോഡിന്റെ നവീകരണം ആരംഭിച്ചു. 22.18 കോടി രൂപ ചിലവിൽ മല്ലപ്പള്ളി താലൂക്കിലെ വിവിധ റോഡുകൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കുന്നന്താനം മാന്താനം റോഡും പുതുക്കി പണിയുന്നത്. വ്യവസായ കേന്ദ്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നൂറുകണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി കടന്നുപോകുന്നതും സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നതുമായ കുന്നന്താനം മാന്താനം റോഡിന്റെ നവീകരണമാണ് ആരംഭിച്ചത്. BM&BC നിലവാരത്തിൽ റോഡിന്റെ പണികൾ പൂർത്തിയാകുമ്പോൾ വർഷങ്ങളായി തകർന്ന റോഡിലൂടെ സഞ്ചരിച്ചവർക്ക് ഏറെ ആശ്വാസമാകും. റോഡിൽ വൈറ്റ് മിക്സ് മെക്കാഡം നിരത്തുന്ന പണികൾ പൂർത്തിയായി. അത് ഉറപ്പിക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. നേരത്തെ ഈ റോഡിലുണ്ടായിരുന്ന ടാറിംഗ് ഇളക്കി മാറ്റിയ ശേഷമാണ് പുതിയതായി റോഡ് നവീകരിക്കുന്നത്. 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ കുന്നന്താനം കാണിക്കമണ്ഡപം മുതൽ മാന്താനം വരെയാണ് നവീകരണം നടത്തുന്നത്. പൈപ്പുകളും കേബിളുകളും പുതിയതായി റോഡിന് കുറുകെ സ്ഥാപിക്കുമ്പോൾ വെട്ടിപ്പൊളിക്കുന്നത് ഒഴിവാക്കുന്നതിന് 3 സ്ഥലങ്ങളിൽ ഇടനാഴിയും റോഡിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തകർന്നുകിടന്ന ചില കല്ലിങ്കുകളുടെ നിർമ്മാണവും ഇതോടൊപ്പം പൂർത്തിയായിട്ടുണ്ട്. റോഡ് ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കുന്നത് സ്വാഗതാർഹമാണെങ്കിലും വ്യവസായ കേന്ദ്രങ്ങളിലേക്കും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഗോഡൌണിലേക്കും ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകുന്നതിനാൽ മികച്ച രീതിയിൽ വേണം റോഡ് നവീകരിക്കേണ്ടതെന്ന് പൊതുപ്രവർത്തകനായ സുരേഷ് ബാബു പാലാഴി പറഞ്ഞു. ആധുനിക രീതിയിലുള്ള പണികളാണ് നടക്കുന്നത്. ഈ ഘട്ടം വരെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആക്ഷേപമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെ ഈ പിന്നെ വ്യവസായ യൂണിറ്റ് ഉള്ളതുകൊണ്ട് ഫുഡ് കോർപ്പറേഷന്റെ ഗോഡൌൺ ഉള്ളതുകൊണ്ട് നിരവധി വാഹനങ്ങൾ, അത് വലിയ കണ്ടെയ്നറുകളാണ് പലപ്പോഴും ഈ റോഡിൽ കൂടെ നിർബാധം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഉള്ള ബാക്കി ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേയും കൂടി റോഡിന് ദൃഢത ഉണ്ടാകത്തക്ക വണ്ണം ആവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വർഷങ്ങളായി തകർന്നു കിടന്ന ഈ റോഡിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുകൂടാതെ വ്യവസായ കേന്ദ്രത്തിലേക്ക് വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഭാഗത്ത് അഗാധമായ കുഴി രൂപപ്പെട്ടിരുന്നു. ദിനം പ്രതി ഇവിടെ അപകടങ്ങൾ നടക്കുന്ന സ്ഥലമായി മാറിയിരുന്നു. ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച് ഗാലക്സി ചാനൽ നിരവധി തവണ വാർത്തകൾ നൽകിയിരുന്നു. ന്യൂസ് ബ്യൂറോ, മല്ലപ്പള്ളി.